രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധഗോവിന്ദ സ്വർണ്ണ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് ഓമജ്ഞാനതിമിരാന്തസ്യാനനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണമുക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय महाराज की जय निताय गौर हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ യശമേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഃഖിദുരഗ്രഹീത് പാണിം വിപ്രാഗ്നിമുഗദാ സാവിത്ര്യാ ഇവ സാധുവത്. യശമേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഃഖിദുരഗ്രഹീത് പാണിം വിപ്രാഗ്നിമുഗദാ സാവിത്ര്യാ ഇവ സാധുവത്. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യശമേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഃഖിദുരഗ്രഹീത് പാണിം വിപ്രാഗ്നിമുഗദാ സാവിത്ര്യാ ഇവ സാധുവത്. യശമേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഃഖിദുരഗ്രഹീത്
യേശമേ शिष्यतां शिष्यतां प्राप्तो प्राप्तो यन्मे यन्मे दुहितुरग्रहीत् पाणिं विप्राग्निमुगदा सावित्र्या इव साधुवत् पाणिं विप्राग्निमुखतः सावित्रैव साधु तत् हरे कृष्णा प्रभु जी कृष्णा प्रभु जी ഓക്കെ അപ്പൊ നാല് പേര് ചൊല്ലിക്കോളൂ. ശ്യാമ മാതാജി, സീതാരാമനുണ്ണി മാതാജി, അംബിക കേശവി ദേവദാസ് മാതാജി, നിർമ്മല മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. हरे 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 कृष्णा कृष्ण प्रभु प्रभु जी जी। ഹരേ കൃഷ്ണ. ओम नमो नमो भगवते भगवते वासुदेवाय वासुदेवाय येषमे मे शिष्यतां शिष्यतां प्राप्तो प्राप्तो यन्मे दुहितुरग्रहीत् दुहितुरग्रहीत् पाणिं पाणिं विप्राग्निमुखतः सावित्र्या इव सावित्र्यायव साधुवत् साधुवद। हरे कृष्ण हरे प्रभु कृष्णा प्रभु जी ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി, പങ്കജാക്ഷി മാതാജി, സിന്ധു സിക്കെ മാതാജി, हरे कृष्णा प्रभु जी हरे कृष्णा प्रभु हरे जी। कृष्णा प्रभु जी ओम वासुदेवाय नमो भगवते वासुदेवाय येषमे येषमे शिष्यतां शिष्यतां प्राप्तो प्राप्तो यन्मे यन्मे दुहितुरग्रहीत् दुहितुरग्रहीत् पाणिं पाणिं विप्राग्निमुखतः विप्राग्निमुखतः सावित्र्या सावित्र्या इव इव साधुवत्। साधुवत्। हरे हरे कृष्णा प्रभु कृष्ण। जी। ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി, ഗീത ടി മാതാജി, ശോഭ മാതാജി, തനുപ്രതി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. हरे हरे कृष्ण कृष्णा प्रभु प्रभु जी। जी ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय येषमे शिष्यतां प्राप्तो यन्मे दुहितुरग्रहीत् पाणिं विप्राग्निमुखतः सावित्र्या इव साधुवत्। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വസന്ത മാതാജി, ഇന്ദുമുഖി മാതാജി, അനിതകുമാരി മാതാജി, ഭാരതി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा हरे प्रभु जी कृष्ण प्रभु जी। भगवते ओम वासुदेवाय नमो भगवते भगवते वासुदेवाय वासुदेवाय येषमे शिष्यतां शिष्यतां प्राप्तो प्राप्तो यन्मे यन्मे दुहितुरग्रहीत् दुहितुरग्रहीत् पाणिं पाणिं विप्राग्निमुखतः विप्राग्निमुखदा सावित्र्या इव साधुवत्। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ശോഭ പ്രതി മാതാജി, രാജ് മാതാജി, ശാരദി, അമ്പുതി മാതാജി, വത്സല മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो ओम भगवते नमो भगवते वासुदेवाय वासुदेवाय येषमे येषमे शिष्यतां प्राप्तो यन्मे दुहितुरग्रहीत् पाणिं विप्राग्निमुखतः सावित्र्या इव साधुवत्। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്യാമില പ്രസന്ന മാതാജി, രാമചന്ദ്ര പ്രഭു, വത്സല ഗോപാലൻ മാതാജി, ആതിര മാതാജി ചൊല്ലിക്കും. हरे कृष्णा प्रभु जी। ഹരേ हरे കൃഷ്ണ. कृष्णा प्रभु जी കൃഷ്ണ. ओम नमो भगवते वासुदेवाय येषमे शिष्यतां प्राप्तो यन्मे दुहितुरग्रहीत् पाणिं विप्राग्निमुखतः सावित्र्या इव साधुवत् हरे कृष्णा प्रभु जी ഹരേ കൃഷ്ണ. हरे कृष्णा
ഹരേ കൃഷ്ണ. ഹരേ മായാതീത മംഗള ദേവദാസ് മാതാജി, ഗീതാസി മാതാജി, വിഷ്ണുപ്രിയ മാതാജി, ഗീതാ കൃഷ്ണാണി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ യേശമേ ശിഷ്യതം പ്രാപ്തോ യന്നേതു हि ഹിതഗ്രഹീ ദുരഗ്രഹീ പാണിം വിപ്രാഗ്നിമഭവ സാധുവദ. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ ദശൻ ശിവനെ അപമാനിച്ചു തുടങ്ങുന്നതാണ്, കുറ്റം പറഞ്ഞു തുടങ്ങുന്നത് അല്ലെ. ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ശിവനെ അപമാനിക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. എല്ലാവരുടെയും സദസ്സിന്റെ മുന്നില് ശിവനെ തെറ്റുകാരനായിട്ട് കാണിക്കുകയും അല്ലെ, എല്ലാ ദേവന്മാർക്കും എല്ലാവർക്കും അപമാനം വരുത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുള്ളത് അല്ലെ. അതിന്റെ ബാക്കിയായിട്ട് തന്നെയാണ്. യേശഹ അവൻ ശിവൻ മേ എന്റെ ശിഷ്യത്വം അഥവാ കീഴിലുള്ള സ്ഥാനം പ്രാപ്ത സ്വീകരിച്ചു. എന്തുകൊണ്ടെന്നാൽ മേ ദുഹിതുഹു എന്റെ പുത്രി അഗ്രഹീത് അവൻ എടുത്തു, പാണിയും കരം, വിപ്രാഗ്നിഹി ബ്രാഹ്മണരുടെയും അഗ്നിയുടെയും മുഖതഃ സാന്നിധ്യത്തിൽ, സാവിത്ര്യ ഗായത്രി ഇവ പോലെ സാധുവത് ഒരു സത്യസന്ധനെ പോലെ. പ്രവർത്തനം ഭാവാർത്ഥം ബ്രാഹ്മണരുടെയും അഗ്നിയുടെയും സാന്നിധ്യത്തിൽ എന്റെ പുത്രിയെ പാണിഗ്രഹണം ചെയ്ത അവൻ എനിക്ക് കീഴിലാണെന്ന് സ്വയം അംഗീകരിച്ചതാണ്. ഗായത്രിക്ക് തുല്യായ എന്റെ പുത്രിയെ വിവാഹം ചെയ്ത അവൻ ഒരു സത്യസന്ധനായ വ്യക്തിയെ പോലെ അഭിനയിക്കുകയാണ്. ഭാവാർത്ഥം തന്റെ ജാമാതാവ് എന്ന സ്ഥാനം അംഗീകരിക്കാത്ത ശിവൻ തനിക്ക് ബഹുമാന്യനല്ലെന്ന് മഹാദേവൻ സത്യസന്ധനെ പോലെ നടിക്കുകയാണെന്നും ദശന്റെ പ്രസ്താവനത്തിൽ. ബ്രാഹ്മണരുടെയും അഗ്നിയുടെയൊക്കെ സാന്നിധ്യത്തില് സതീദേവിയെ അല്ലെ, ദശന്റെ പുത്രിയെ വിവാഹം കഴിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം തന്റെ കീഴിലാണ് എന്നാണെന്നാണ് ഇവിടെ ദശൻ പറയുന്നത്. ഗായത്രിക്ക് തുല്യമായ എന്റെ പുത്രി വിവാഹം ചെയ്ത അവനൊരു സത്യസന്ധനായ വ്യക്തിയെ പോലെ അഭിനയിക്കുകയാണ് എന്നത്. അപ്പൊ ഇവിടെ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ശിവൻ മോശപ്പെട്ടവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. പ്രഭുപാദർ പറയുന്നത് തന്റെ ജാമാതാവ് എന്ന സ്ഥാനം അംഗീകരിക്കാതെ ശിവൻ തനിക്ക് ബഹുമാന്യനല്ലെന്ന് മഹാദേവൻ സത്യസന്ധനെ പോലെ നടിക്കുകയാണെന്ന് ദശന്റെ പ്രസ്താവന. അടുത്ത ശ്ലോകം 12-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ ഗൃഹീത്വാ മൃഗശാഭാഷ്യ പാണിം മർക്കടലോചനഃ പ്രത്യുദ്ധാനാഭിവാദാർഹേ വാജാപ്യാകൃതനോചിതം ഗൃഹീത്വ മൃഗശാഭാഷ്യ പാണിം മർക്കടലോചനഃ പ്രത്യുദ്ധാനാഭിവാദാർഹേ വാജാപ്യാകൃതനോചിതം. ഒരു കുരങ്ങന്റെ കണ്ണുകളുള്ള ഇവൻ മാൻമിഴികളായ എന്റെ മകളെ വിവാഹം ചെയ്തു. എന്നിട്ടും എന്നെ സ്വീകരിക്കുവാൻ ഇവൻ എഴുന്നേറ്റ് നിൽക്കുകയോ മധുരവാക്കുകളാൽ എനിക്ക് സ്വാഗതമോകുന്നത് ഉചിതമാണെന്ന് കരുതുകയോ ചെയ്തു. ആരെ കുറിച്ചാണ് പറയുന്നത്? ശിവനെ കുറിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലെ. ശിവൻ അല്ലെ, തൃക്കണ്ണ്. ശിവന്റെ ഒരു കണ്ണ് തുറന്നാൽ തന്നെ ദശൻ ഭസ്മമായി പോകും അല്ലെ. അങ്ങനെയുള്ള ശിവനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരു കുരങ്ങന്റെ കണ്ണാണ് എന്ന് പറയുന്നത്. അങ്ങനെ കുരങ്ങന്റെ കണ്ണുള്ള ഇവൻ എന്റെ മാൻമിഴിയുള്ള മാനിന്റെ കണ്ണുകളുള്ള എന്റെ മകളെ വിവാഹം ചെയ്തു എന്ന്. എന്നിട്ടും തന്നെ സ്വീകരിക്കുവാൻ എഴുന്നേറ്റ് നിൽക്കുകയോ മധുരമായിട്ടുള്ള വാക്കുകൾ സ്വാഗതമോകുന്നത് ഉചിതമെന്ന് കരുതുകയോ ചെയ്തില്ല. എന്താണ് പ്രശ്നം അല്ലെ? ഇവിടെ എല്ലാവരും ബഹുമാനിച്ചപ്പോൾ ശിവൻ ദശനെ ബഹുമാനിച്ചില്ല അല്ലെ. അതാണ് പ്രധാനപ്പെട്ട കാര്യം അല്ലെ. അപ്പൊ അദ്ദേഹം കരുതുന്നത് ശിവൻ എന്റെ മകളുടെ ഭർത്താവാണല്ലോ, അപ്പോ തീർച്ചയായിട്ടും അല്ലെ ആ മകളുടെ അച്ഛനെ ബഹുമാനിക്കേണ്ടതാണ്, ഭാര്യയുടെ അച്ഛനെ ബഹുമാനിക്കേണ്ടതാണ് അല്ലെ. ദശന്റെ മകളായത് കൊണ്ട് തന്നെ അവളുടെ അച്ഛനാണ് ദശൻ. അതുകൊണ്ട് ശിവൻ ആ ദശന്റെ മകളുടെ ഭർത്താവായത് കൊണ്ട് തന്നെ അച്ഛനായിട്ട് കരുതി ബഹുമാനിക്കണം എന്നാണ് ദശൻ ഇവിടെ കരുതുന്നത്. ശിവൻ അല്ലെ മഹാദേവൻ, എല്ലാ ദേവന്മാരുടെയും ദേവനായിട്ടുള്ള
ഈ ഭൗതിക ലോകത്തിന്റെ തന്നെ അധിപതിയായിട്ടുള്ളതാണ് ശിവൻ, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനിക്കാതിരുന്നത് ഒട്ടും ശരിയായില്ല എന്ന് എല്ലാവരുടെയും ദേവന്മാരുടെയും മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ വെച്ച് ശിവനെ കുറ്റം പറയും, അല്ലെ? വൈഷ്ണവ അപരാധം, ഏറ്റവും വലിയ വൈഷ്ണവനാണ് ശിവൻ, അല്ലെ? വൈഷ്ണവാനാം യഥാശംഭു ശ്രീമദ് ഭാഗവതം പറയും. അങ്ങനെയുള്ള ആ വൈഷ്ണവനെ പറ്റിയിട്ട് കുറ്റം പറയുകയാണ്, അല്ലെ? നമ്മൾ ചൈതന്യ ചരിതാമത്തിലും മറ്റൊക്കെ പഠിച്ചു, അല്ലെ? വൈഷ്ണവ അപരാധങ്ങൾ ചെയ്തു കഴിഞ്ഞാല് സർവനാശമായിരിക്കും ഉണ്ടാവുക എന്ന്, അല്ലെ? അപ്പോ ദശന്റെ ആ അധപ്പതനത്തിന്റെ വഴി ദശൻ തന്നെ എന്താ പറയാ തോണ്ടി വെക്കുകയാണ്, അല്ലെ? അതിന് ആരംഭം കുറിക്കുകയാണ് ദശൻ, അല്ലെ? ഏറ്റവും എന്താ പറയാ ഭക്തിയിലെ ഏറ്റവും അധപ്പതനം സംഭവിക്കുന്ന ഒരു കാര്യമാണ് വൈഷ്ണവ അപരാധം. അതാണ് ഇപ്പം ദശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈഷ്ണവ അപരാധങ്ങള് പറയുന്നത് കേട്ടു നിൽക്കുന്നതും തെറ്റാണ്. നമ്മൾ ശ്രീമദ് ഭാഗവത്തിലെ വരികളാണിവ, അല്ലെ? ശ്രീമദ് ഭാഗവതമായതുകൊണ്ട് തന്നെ നമുക്കിത് പാരായണം ചെയ്യും, വായിക്കും, കേൾക്കുകയും ഒക്കെ ചെയ്യും. അത് മറ്റൊരു രീതിയിലാവുമ്പോൾ നമ്മള് മറ്റുള്ള വൈഷ്ണവരെ കുറിച്ച് കുറ്റം പറയുന്നത് കേൾക്കുന്നതും അപരാധമാണെന്നവർ. അപ്പൊ ദശന് ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഉള്ള ശിക്ഷ തീർച്ചയായിട്ടും ലഭിക്കും, അല്ലെ? ഓക്കെ, നമുക്ക് നോക്കാം മറ്റുള്ള വരികള്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ യുക്തക്രിയായ ശുചിയേ മാന്യനേ ഭിന്നസേതവേ അനിച്ഛന്നപത്യ അനച്ഛന്യപ്യതാംബല അനച്ഛന്നപ്യതാംബാലാം ശൂദ്രോയവോഷീം ഗിരം. പരിഷ്കാരത്തിന്റെ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന ഈ വ്യക്തിക്ക് എന്റെ പുത്രിയെ നൽകുവാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. നിയമങ്ങളും ക്രമങ്ങളും പര്യാപ്തമായി പാലിക്കാത്ത ഇവൻ അശുദ്ധനാണ്. എന്നിട്ടും ഒരു ശൂദ്രന് വേദങ്ങളുടെ സന്ദേശം ഉപദേശിക്കുന്നത് പോലെ ഞാൻ എന്റെ പുത്രിയെ ഇവന് നൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിച്ചു. ഒരു ശൂദ്രൻ അവന്റെ അശുദ്ധമായ ശീലങ്ങൾ മൂലം വേദോപദേശങ്ങൾ ശ്രവിക്കുവാൻ അയോഗ്യനാകിയാൽ അവന് വേദങ്ങളിൽ നിന്നും പാഠങ്ങൾ സ്വീകരിക്കുന്നതിന് വിലക്കുണ്ട്. ഒരുവൻ ബ്രാഹ്മണീയ യോഗ്യതകൾ സ്വായത്തമാക്കുന്നത് വരെ വൈദിക സാഹിത്യങ്ങൾ വായിക്കരുതെന്ന ഈ വിലക്ക് നിലനിൽക്കും. ഒരു നിയമ വിദ്യാർത്ഥി ലോ കോളേജിൽ പ്രവേശനം നേടുന്നതിന് മുമ്പ് അതിന് താഴെയുള്ള ബിരുദങ്ങൾ നേടിയിരിക്കണമെന്നതുപോലെ ശിവൻ ശീലഗുണങ്ങളും ശുദ്ധിയുമില്ലാത്തവനുമാകിയാൽ സുന്ദരിയും പതിവ്രതയും ഉണർവുള്ളവളുമായ തന്റെ പുത്രി സതിയെ പാണിഗ്രഹണം ചെയ്യാൻ അയോഗ്യനായിരുന്നു എന്നാണ് ദശന്റെ ആരോപണം. ഭിന്നസേതവൈ എന്ന പദമാണ് ഇവിടെ ഇതിനെ പരാമർശിച്ചിരിക്കുന്നത്. സൽസ്വഭാവത്തിന് വേണ്ടുന്ന വേദതത്വങ്ങൾ പാലിക്കാത്ത എല്ലാ ചിട്ടകളും നിയമങ്ങളും ലംഘിക്കുന്നവനാണ് എന്നാണ് ഇതിനർത്ഥം. മറ്റു വാക്കുകളിൽ തന്റെ പുത്രിയും ശിവനും തമ്മിലുള്ള വിവാഹത്തിന്റെ എല്ലാ ഏർപ്പാടുകളും ക്രമരഹിതങ്ങളായിരുന്നു എന്നാണ് ദശന്റെ പ്രസ്താവന. 14-15 ശ്ലോകങ്ങള്. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രേതാവാസേഷു ഘോരേഷു പ്രേതൈർഭൂതഗണൈർവൃതഃ അടത്യുന്മത്തവന്നഗ്നോ യുക്തകേശോ ഹസൻ ബുധൻ ചിദാഭസ്മകൃതസ്നാനാ പ്രേതസംഗനസ്തിഭൂഷണഃ ശിവാവദേശോ ഹ്യശിവോ മത്തോ മത്തജനപ്രിയഃ പദീ പ്രമദഭൂതാനാം തമോ മാത്രാത്മകാത്മനാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ശ്മശാനങ്ങൾ പോലുള്ള വൃത്തികെട്ട സ്ഥലങ്ങളിൽ വസിക്കുന്ന അവന്റെ സഹചാരികൾ പ്രേതങ്ങളും രാക്ഷസന്മാരുമാണ്. നഗ്നനായി ശരീരമാസകലം ചിതാഭസ്മം പൂശി ഒരു ഭ്രാന്തനെ പോലെ ചിലപ്പോൾ ഉറക്കെ ചിരിച്ചും ചിലപ്പോൾ കരഞ്ഞും അവൻ അലിയുന്നു. പതിവായി സ്നാനം ചെയ്യാത്ത അവൻ തലയോട്ടികളുടെയും അസ്ഥികൂടങ്ങളുടെയും ഹാരം ആഭരണമാക്കി ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നു. അതിനാൽ പേരിൽ മാത്രമാണ് അവൻ ശിവൻ അഥവാ മംഗളകാരി. വാസ്തവത്തിൽ ഏറ്റവും വലിയ ഭ്രാന്തനും അമംഗളകാരിയുമായ ജന്തുവാണ് അവൻ. അപ്രകാരം തമോ ഗുണം വർദ്ധിച്ച വിഭ്രമചിത്തർക്ക് വളരെ പ്രിയങ്കരനായ അവൻ അവരുടെ നേതാവുമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പതിവായി സ്നാനം ചെയ്ത് ശുദ്ധരാകാത്തവർ പ്രേതങ്ങളുടെയും വിഭ്രമചിത്തരുടെയും സഹവാസികളായിരിക്കും. മഹാദേവനാവിധമാണ് കാണപ്പെടുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ നാമം അനുയോജ്യമാ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അജ്ഞരെയും അശുദ്ധരെയും മദ്യപാനികളെയും പോലെ അന്ധകാരത്തിന്റെ നിബിഡതയിൽ ഉയരുന്ന തമോ ഗുണികളോട് വളരെ അനുകമ്പയുള്ളവനാണ് അദ്ദേഹം. അവരോട് അളവറ്റ കാരുണ്യമുള്ള മഹാദേവൻ അവർക്ക് അഭയം നൽകി
ഉണർവുള്ളവരാക്കി ക്രമേണ അവരെ ആത്മീയ അവബോധത്തിലേക്ക് ഉയർത്തുന്നു. അത്തരം ജന്തുക്കളെ ആത്മീയ ധാരണയിലേക്ക് ഉയർത്തുക ദുഷ്കരമാണെങ്കിലും മഹാദേവൻ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അതുകൊണ്ടാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹം സർവമംഗളകാരിയാകുന്നു. അദ്ദേഹവുമായുള്ള സമ്പർക്കത്താൽ അത്തരം പതിതാത്മാക്കൾക്ക് പോലും ജ്ഞാനത്തിന്റെ പ്രകാശമുള്ളവരായി തീരാൻ കഴിയും. മഹത് വ്യക്തിത്വങ്ങൾ ചിലപ്പോൾ പതിതാത്മാക്കളുമായി ബന്ധപ്പെടുന്നത് നാം കാണാറുണ്ട്. അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിനു വേണ്ടിയല്ല, മറിച്ച് ആ ആത്മാവുകളുടെ പ്രയോജനത്തിന് വേണ്ടിയാണത്. ഭഗവാന്റെ സൃഷ്ടിയിൽ പല രീതികളിലുള്ള ജീവികളുണ്ട്. അവയിൽ ചിലത് സത്വഗുണത്തിലും ചിലത് രജോ ഗുണത്തിലും ചിലത് തമോ ഗുണത്തിലുമുള്ളവയായിരിക്കും. ഭഗവാൻ വിഷ്ണു ഉന്നത കൃഷ്ണാബോധമുള്ള വൈഷ്ണവരുടെയും ബ്രഹ്മാവ് ഭൗതിക പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള രജോ ഗുണികളുടെയും ചുമതല ഏറ്റെടുക്കുന്നു. പക്ഷെ മഹാദേവൻ അതീവ കാരുണ്യമുള്ളവനാകയാൽ തമോ ഗുണം വർദ്ധിച്ച് മൃഗങ്ങളെക്കാൾ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്നവരുടെ ചുമതല ഏറ്റെടുക്കുന്നു. അതിനാൽ അദ്ദേഹം സർവമംഗളകാരി എന്ന് വിശേഷിച്ച് വിളിക്കപ്പെടുന്നു. പ്രഭുപാദരുടെ പറയുന്നു, ഒരിക്കലും സർവമംഗളകാരി എന്നുള്ള പദം തെറ്റായിട്ടുള്ളതല്ല, അല്ലെ? ഏറ്റവും അധപ്പതിച്ച വിഭാഗത്തിൽപ്പെട്ട തമോ ഗുണത്തിലുള്ളവരെ അവരോട് കാരുണ്യം കാണിക്കുന്നവനാണ് ശിവൻ എന്ന് പറയും, അല്ലെ? അവരുടെയൊക്കെ പ്രയോജനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടാണ് ശിവൻ അവരുമായിട്ട് കൂട്ടുകൂടുന്നതെന്ന് പറയും. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാ ഉന്മാദനാദായ നഷ്ടശൗചായ ദുർവൃത്തേ ദത്താവതമയാ സ്വാദീ ചോദിതേ പരമോഷ്ടിനാ. ഹൃദയത്തിൽ നീചകാര്യങ്ങൾ നിറച്ചവനും വൃത്തിയും ശുദ്ധിയും ഇല്ലാത്തവനുമായിട്ടും ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ എൻ്റെ പുത്രിയെ അവന് നൽകി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. പുത്രിമാരെ കുടുംബ പാരമ്പര്യം, ശുദ്ധിവൃത്തികൾ, മാന്യമായ പെരുമാറ്റം, സമ്പത്ത്, സാമൂഹിക പദവി തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ അനുയോജ്യരായ വ്യക്തികൾക്ക് വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. സ്വന്തം പിതാവായ ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന മാനിച്ച് തന്റെ പുത്രിയെ തന്റെ കാഴ്ചപ്പാടിൽ കൊള്ളരുതാത്തവനായ ഒരുവിന് കൊടുക്കേണ്ടി വന്നതിൽ ദക്ഷൻ പശ്ചാത്തപിച്ചു. ശിവന് വേണ്ടി അഭ്യർത്ഥന നടത്തിയത് സ്വന്തം പിതാവാണെന്ന് നേരത്തെ അറിവില്ലായിരുന്ന അവൻ വളരെയധികം കോപാകുലനായിരുന്നു. പരമേഷ്ടി അഥവാ ലോകത്തിന്റെ പരമഗുരുവായ ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന പരിഗണിക്കുന്നതിന് പകരം സഹജമായ ശോഭത്തിന്റെ പാരമ്യതയിൽ അവൻ ബ്രഹ്മാവിനെ പിതാവായി അംഗീകരിക്കാൻ പോലും തയ്യാറായിരുന്നു. മറ്റു വാക്കുകളിൽ ശിവനെ പോലൊരു നിന്ദ്യനായ വ്യക്തിക്ക് തന്റെ സുന്ദരിയായ പുത്രിയെ നൽകാൻ ഉപദേശിച്ച ബ്രഹ്മാവിനെ ബുദ്ധി കുറഞ്ഞവനെന്ന് അവൻ കുറ്റപ്പെടുത്തി. കോപാന്തതയിൽ ഒരുവൻ എല്ലാം മറന്നുപോകും. കോപാന്തതയിൽ ദക്ഷനും മഹാനായ മഹാദേവനെ കുറ്റപ്പെടുത്തുക മാത്രമല്ല, പുത്രിയെ ശിവന് കൈമാറാൻ ഉചിതമല്ലാത്ത ഉപദേശം നൽകിയ സ്വന്തം പിതാവ് ബ്രഹ്മാവിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. അപ്പൊ ബ്രഹ്മാവാണ് ഇങ്ങനെ ഒരു ഉപദേശം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ബ്രഹ്മാവിനെ കുറ്റപ്പെടുത്താനും ദക്ഷൻ തുടങ്ങുകയുണ്ടായി എന്ന് പറയാം. 17ാമത്തെ ശ്ലോകം. മൈത്രേയ ഉവാച വിനീന്ദൈവം സഗിരിശാമപ്രദീപാമവസ്ഥിതം ദശോവതാപസ്പൃശ്യ വൃന്ദശബ്ദം പ്രചക്രമേ. മുനി മൈത്രേയൻ പറഞ്ഞു, അപ്രകാരം തനിക്ക് വിരുദ്ധമായി ശിവൻ ഇരിക്കുന്നതായി ദർശിച്ച ദക്ഷൻ കൈകളും വായും കഴുകി താഴെ പറയുന്ന വാക്കുകളാൽ അദ്ദേഹത്തെ ശപിച്ചു. ശ്ലോകം. അയന്തു ദേവയജനാ ഇന്ദ്രാപേന്ദ്രാദിഭിർഭവഃ സഹഭാഗന്നലപദാം ദേവൈർദേവഗണാദമഃ. യജ്ഞാർപ്പണത്തിന്റെ വിഹിതത്തിന് എല്ലാ ദേവന്മാരും അർഹരാണെങ്കിലും എല്ലാ ദേവന്മാരും വെച്ച് അധമനായ മഹാദേവനെ അതിന്റെ ഓഹരി ഉണ്ടായിരിക്കുന്നതല്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. ഈ ശാപം മൂലം യജ്ഞാർപ്പണത്തിന്റെ വിഹിതത്തിലുള്ള മഹാദേവന്റെ അവകാശം എടുത്തു കളയപ്പെട്ടു. ഈ ശാപം മൂലം മഹാദേവൻ ഭൗതികവാദികളായ ഇതര ദേവന്മാർക്കൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയെന്ന ആപത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു എന്നാണ് ഇത് സംബന്ധിച്ച് ശ്രീല വിശ്വനാഥ ചക്രവർത്തിയുടെ അഭിപ്രായം. പരമദിവ്യത്വ പുരുഷൻ ഭഗവാന്റെ ഏറ്റവും മഹാനായ ഭക്തനാണ് മഹാദേവൻ.
ആകയാൽ അദ്ദേഹം ദേവന്മാരെ പോലുള്ള ഭൗതികവാദികൾക്കൊപ്പം ഇരിക്കുന്നതും ഭക്ഷിക്കുന്നതും ഉചിതമല്ല. അപ്രകാരം ദശന്റെ ശാപം മഹാദേവനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായി. അദ്ദേഹത്തിന് യജ്ഞാർപ്പണം ഭക്ഷിക്കുന്നതിന് ഭൗതികവാദികളായ മറ്റു ദേവന്മാർക്കൊപ്പം ഇരിക്കേണ്ടതില്ല. ഇക്കാര്യത്തിൽ ഗൗരകിശോരദാസ് ബാബാജി മഹാരാജ് പ്രായോഗികമായ ഒരു ദൃഷ്ടാന്തം നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിത്യേനയുള്ള മഹാമന്ത്ര ജപം ഭൗതികവാദികളായ ചിലരുടെ കടന്നുവരവ് മൂലം തടസ്സപ്പെട്ടു തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ ജപസ്ഥാനം ഒരു കക്കൂസിന്റെ സമീപത്തേക്ക് മാറ്റി. ദുസ്സഹമായ ദുർഗന്ധം വമിക്കുന്ന ആ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലേക്ക് ആരും കടന്നു ചെല്ലുകയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് തന്റെ പതിവുള്ള നിത്യജപം മുടക്കം കൂടാതെ നടത്താൻ സാധിച്ചു. പിൽക്കാലത്ത് ദിവ്യപൂജ്യ ശ്രീ ഓം വിഷ്ണുപാദ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പ്രഭുപാദ് അദ്ദേഹത്തിനെ ആധ്യാത്മിക ഗുരുവായി സ്വീകരിച്ച മഹത് വ്യക്തിത്വമായിരുന്നു. മഹാദേവൻ അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവന നിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചിരുന്ന ഭൗതികവാദികളായ വ്യക്തികളെ തന്റേതായ പെരുമാറ്റ രീതികളിലൂടെ അകറ്റി നിർത്തിയിരുന്നു. ചുരുക്കം ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത് ഇത് ഭഗവാന്റെ തന്നെ കാരുണ്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഭൗതികവാദികളായിട്ടുള്ള അവർ നടത്തുന്ന യജ്ഞത്തില് അല്ലെ അതിൽ നിന്നും രക്ഷിക്കപ്പെട്ടു, ആ ഒരു ആപത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു എന്ന് പറയും. ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അദ്ദേഹത്തെ ഈ ഭൗതികവാദികളായിട്ട് നടത്തുന്ന യജ്ഞത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയും. പ്രഭുപാദരെ ഒരു ഉദാഹരണം പറയുന്നു. നമ്മുടെ ഗുരു പരമ്പരയിലുള്ള പ്രഭുപാദരുടെ ഗുരു ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ഗുരു ഗൗരകിശോരദാസ് ബാബാജി അദ്ദേഹം അത്രയും വൈരാഗിയായിട്ട് ജീവിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് പലരും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് അവിടെ വരും. അപ്പൊ അദ്ദേഹത്തിന്റെ നാമജപമൊക്കെ തടസ്സപ്പെടുന്നത് കൊണ്ട് അദ്ദേഹം ടോയ്ലറ്റിലൊക്കെ പോയിട്ടായിരുന്നു നാമം ജപിച്ചത്. അപ്പൊ അവിടെ ആര് വന്ന് വിളിച്ചാലും കഥക് തുറക്കില്ല. എന്നാൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വന്നു കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹത്തെയും പിടിച്ചിട്ട് അകത്തിടും. അദ്ദേഹത്തെയും പിടിച്ച് ഉള്ളിലിട്ടിട്ട് അവിടുന്ന് നാമം ജപിക്കും, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാം. അവരുടെ എന്താ പറയാ ബാബാജിമാരുടെ ഒക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനായിട്ട് അല്ലെ ധാരാളം ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്നതായിട്ട് കാണാം. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം അങ്ങനെ ധാരാളം ബാബാജിമാർ അവരെ കാണാം. അപ്പോ അവരിൽ നിന്നൊക്കെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നേടാനായിട്ട് അനുഗ്രഹങ്ങൾ വാങ്ങിക്കാനായിട്ടൊക്കെ അവരെ സമയം. ഗൗരകിശോരദാസ് ബാബാജി അത്രയും വൈരാഗ്യമായിട്ട് ജീവിക്കുന്നതാണ്. അദ്ദേഹത്തെ ശല്യപ്പെടുത്താനായിട്ട് ആൾക്കാർ പോകുമ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ അത്രയും മോശപ്പെട്ട സ്ഥലത്ത് പോകും, എന്നാൽ അവിടെയെങ്കിലും ആള് വന്നിട്ട് ശല്യം ചെയ്യില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രഭുപാദർ ആ കാര്യം ഇവിടെ ഓർമ്മിക്കുന്നു. ശിവന് ശിക്ഷ ലഭിച്ചതല്ല, ശിവനെ ഭഗവാൻ സംരക്ഷിച്ചതാണ് ഇങ്ങനെയുള്ള ഭൗതികവാദികളുമായിട്ടുള്ള ആ ഒരു യജ്ഞത്തിൽ നിന്നും പങ്കെടുക്കാതിരിക്കാനായിട്ട് എന്ന് പറയും. അല്ലെ പലപ്പോഴും ഇങ്ങനെയുള്ള ശാപങ്ങൾ ലഭിക്കും അല്ലെ. ഒരിക്കല് സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അല്ലെ, ഭഗവാനെ ശപിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, എങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ഒരു വ്യക്തി പറയുകയുണ്ടായി, നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള നിങ്ങൾക്ക് യാതൊരു കാര്യങ്ങളും ഇല്ലാതിരിക്കട്ടെ, അതിനോടൊന്നും ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കട്ടെ, നിങ്ങളെ ഒരു ഭൗതികമായിട്ട് യാതൊന്നും ഇല്ലാത്ത ആളായിട്ട് തീരട്ടെ എന്നൊക്കെ ശപിക്കുകയുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു അത്രയും ഇഷ്ടമാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു വൈരാഗ്യ വിദ്യ പഠിപ്പിക്കുവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ളത് അല്ലെ. അതേ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ശാപമായിട്ട് പറയുന്നത് നിനക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ലാതിരിക്കട്ടെ, ഭൗതികമായിട്ടുള്ള ഇതിന്റെ എല്ലാ കാര്യങ്ങളും നശിച്ചു പോകട്ടെ എന്ന് പറയും. വളരെ സന്തോഷത്തോടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ പഠിക്കുകയുണ്ടായി. വൈരാഗ്യ വിദ്യ നിജ ഭക്തി യോഗ ശിഷ്യാർത്ഥമേക പുരുഷ പുരാണ ശ്രീകൃഷ്ണ ചൈതന്യ ശരീരധാരി കൃപാംബുദിർയസ്താമഹം പ്രപദ്യേ. സർവഭൗമഭട്ടാചാര്യര് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ളതായിരുന്നു അല്ലെ. നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു പനയോലയിൽ എഴുതിയിട്ട് ഇത് കൊടുത്തപ്പോഴേ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇത് കീറി ചാടുകയുണ്ടായി അല്ലെ. അങ്ങ് സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്
വൈരാഗ്യ വിദ്യ ഇവിടെ പഠിപ്പിക്കുവാനായിട്ട്, അല്ലെ, ഭക്തിയോഗത്തെ കുറിച്ച് പഠിപ്പിക്കുവാനായിട്ടാണ് അങ്ങ് ഇവിടെ അവതരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം. അപ്പൊ വൈരാഗ്യ വിദ്യ, വൈരാഗ്യമായിട്ട് ജീവിക്കുന്നതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നശിച്ചു പോകട്ടെ. അതുപോലെ തന്നെ ശിവൻ എന്ന് പറയുന്നത് അത്രയും വൈരാഗ്യമായിട്ടുള്ളതാണ്, അത്രയും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് സദാസമയം കഴിയുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ശിവനെ ഭഗവാന്റെ തന്നെ കാരുണ്യമായിട്ട് പറയുന്നു. ഇങ്ങനെയുള്ള ഒരു ശാപം, ഇങ്ങനെയായിട്ടുള്ള യജ്ഞത്തിന്റെ പങ്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ് ശപിച്ചിട്ടുള്ളത് അതൊരു അനുഗ്രഹമായിട്ട് പറയുന്നു ഭഗവാൻ. ആ ഭൗതികവാദികൾ നടത്തുന്ന ആ ചടങ്ങിൽ നിന്നും അദ്ദേഹത്തിന് പങ്കെടുക്കാതിരിക്കാനായിട്ട് അതൊരു അനുഗ്രഹമായിട്ടുണ്ടായിരുന്നു. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നിഷിദ്യമാനസ്സ സദസ്യ മുഖ്യേ ദശോ ഗിരിത്രായ വിസൃജ്യ ജാവം തസ്മാത് വിനിഷ്ക്രമ്യ വിവൃദ്ധമന്യോർ ജഗാമ കൗരവ്യ നിജം നികേതനം. മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര, യജ്ഞത്തിൽ സംബന്ധിച്ചിരുന്ന അംഗങ്ങളുടെ എല്ലാം അരുതെന്ന അഭ്യർത്ഥന നിരാകരിച്ച് മഹാകോപിയായ ദശൻ മഹാദേവനെ ശപിച്ച ശേഷം സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചുപോയി. അവിടെയുള്ളവരൊക്കെ മഹാദേവനെ ഇങ്ങനെ ശപിച്ചപ്പോൾ, യജ്ഞത്തിന്റെ പങ്കൊന്നും നൽകില്ല എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ദശനോട് പറയുകയുണ്ട്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യം. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെ മഹാകോപിയായിട്ടുള്ള ദശൻ ശിവനെ ശപിച്ചുകൊണ്ട് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയുണ്ടായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിച്ച. കോപം അത്ര ഹാനികരമാകയാൽ ദശനെ പോലൊരു മഹത് വ്യക്തി പോലും അതിന്റെ സ്വാധീനത്താൽ ബ്രഹ്മാവ് അധ്യക്ഷം വഹിക്കുകയും മഹാമുനിമാരും മറ്റു പുണ്യാത്മാക്കളും പങ്കെടുക്കുകയും ചെയ്യുന്നൊരു മഹാസദസ്സിൽ നിന്ന് പോലും ഇറങ്ങിപ്പോയി. പോകരുതെന്ന് എല്ലാവരും അഭ്യർത്ഥിച്ചിട്ടും രോഷാകുലനായ അവൻ ഈ മംഗളകർമ്മം നടക്കുന്ന സ്ഥലം തനിക്ക് അനുയോജ്യമല്ലെന്ന സ്വയം നിഗമനത്താൽ അവിടെ പോയി. തന്റെ ഉന്നത പദവി ഊതിപ്പെരുപ്പിച്ച അവൻ വാഗ്ദത്വത്തിൽ തന്നെ വെല്ലാൻ ആരും തന്നെ ഇല്ലെന്ന് സ്വയം നിരൂപിച്ചു. ബ്രഹ്മാവ് ഉൾപ്പെടെ ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന സകലരും കോപിഷ്ഠനാകരുതെന്നും പോകരുതെന്നും അഭ്യർത്ഥിച്ചിട്ടും സർവരുടെയും അഭ്യർത്ഥന തള്ളിക്കളഞ്ഞ് ധിക്കാരത്തോടെയാണ് അവൻ പോയത്. അതുകൊണ്ട് ആധ്യാത്മിക അവബോധത്തിൽ പ്രത്യക്ഷമായ പുരോഗതി ആഗ്രഹിക്കുന്ന എല്ലാവരും 3 കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ഭഗവത്ഗീതയിൽ ഉപദേശിച്ചിരിക്കുന്നു. കാമവും ക്രോധവും രജോ ഗുണവും. വാസ്തവത്തിൽ കാമവും ക്രോധവും രജസും ദശനെ പോലെ മഹാനായ ഒരു വ്യക്തിയെ പോലും കിറുക്കനാക്കുമെന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതേ ദശൻ ഭൗതിക പ്രവർത്തനങ്ങളിലെല്ലാം അതിവിദഗ്ധനാണ് താനെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ശിവനെ പോലെ ഒരു ദിവ്യ വ്യക്തിത്വത്തോട് പ്രകടിപ്പിച്ച വെറുപ്പിൽ നിന്നും അവൻ ഇപ്പോൾ ആ 3 കാര്യങ്ങളുടെ കാമം, ക്രോധം, രജസ് ആക്രമണത്തിലാണെന്ന് മനസ്സിലാക്കും. അതിനാൽ വൈഷ്ണവരോട് അപരാധം ചെയ്യാതിരിക്കുവാൻ ഒരുവൻ വളരെ ശ്രദ്ധിക്കണമെന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നു. വൈഷ്ണവർക്കെതിരെയുള്ള അപരാധത്തെ അദ്ദേഹം ഒരു ഭ്രാന്തൻ ആനയോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരു ഭ്രാന്തൻ ആനയ്ക്ക് ഭയാനകമായ എന്തും ചെയ്യാൻ കഴിയുന്നത് പോലെ ഒരു വൈഷ്ണവനെ ദ്രോഹിക്കുമ്പോൾ അവനും വെറുപ്പിക്കുന്ന എന്തും ചെയ്യാൻ കഴിയും. പ്രഭുപാദ് ജയ. മഹാദേവൻ ശപിക്കപ്പെട്ടെന്ന് 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ വിഘ്നായ ശാപം ഗിരിശാനുഗാഗ്രണീർ നന്ദീശ്വരോ രോഷകഷായ ദൂഷിത ദശായ ശാപം വിസസർജദാരുണം ഏജാന്യമേദം സ്തവദാക്ഷതാം ദ്വിജഃ. മഹാദേവൻ ശപിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ മുഖ്യ സഹചാരികളിൽ ഒരുവനായ നന്ദീശ്വരൻ അത്യുഗ്രമായി കോപിച്ചു. തീക്ഷ്ണമായ രോഷത്താൽ കണ്ണുകൾ കലങ്ങി ചുവന്ന അവൻ ദശൻ പരുഷമായ വാക്കുകളാൽ ശിവനെ ശപിക്കുന്നത് സഹിച്ച് അവിടെ സന്നിഹിതരായിരുന്ന ബ്രാഹ്മണരെയും ശപിക്കുവാൻ മുതിർന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. പൂർണ്ണത നേടാത്ത വൈഷ്ണവരും ശൈവരും തമ്മിൽ വളരെ കാലമായി അഭിപ്രായ ഭിന്നതയും കലഹങ്ങളും നിലനിന്നു.
സദാ കലഹപ്രിയവരായ വെറും വിഡ്ഢികളാണ് അവർ. ദശൻ പുരുഷവാക്കുകൾ ഉപയോഗിച്ച് മഹാദേവനെ ശപിച്ചപ്പോൾ അവിടെ സന്നിഹിതരായിരുന്ന ബ്രാഹ്മണരിൽ ചിലർ അത് ആസ്വദിച്ചിരുന്നിരിക്കാം. കാരണം ചില ബ്രാഹ്മണർ മഹാദേവനെ അത്രയൊന്നും ആരാധനപൂർവ്വം ആരാധിക്കുന്നവരല്ല. മഹാദേവന്റെ പദവിയെക്കുറിച്ച് അവരുടെ അജ്ഞത മൂലമാണിത്. ശിവൻ ശപിക്കപ്പെട്ടത് നന്ദീശ്വരനെ വല്ലാതെ ബാധിച്ചു. പക്ഷെ അവൻ അവിടെ സന്നിഹിതരായിരുന്ന മഹാദേവന്റെ മാതൃക പിന്തുടർന്നില്ല. ദശൻ ശപിച്ചതുപോലെ തിരിച്ചു ശപിക്കുവാൻ കഴിയുമായിരുന്നെങ്കിലും ശിവൻ സഹിഷ്ണുതയോടെ നിശബ്ദം ഇരിക്കുകയാണ് ചെയ്തത്. പക്ഷെ നന്ദീശ്വരൻ അദ്ദേഹത്തിന്റെ അനുയായി സഹിഷ്ണുവായിരുന്നില്ല. തീർച്ചയായും ഒരു അനുയായിയെ സംബന്ധിച്ച് അവന്റെ യജമാനൻ നിന്ദിക്കപ്പെടുമ്പോൾ സഹി കെട്ടുപോകുന്നത് ശരി തന്നെയായിരിക്കാം. എങ്കിലും അതിന്റെ പേരിൽ അവൻ ബ്രാഹ്മണരെ ശപിച്ചുകൂടാ. ആത്മശക്തിയില്ലാത്തവർ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ വിസ്മരിച്ച് ശപിക്കുകയും പ്രതിശപിക്കുകയും ചെയ്തതായിരുന്നു. ആ ബഹുമാന്യ സദസ്സിലെ സകലമാന കോലാഹലങ്ങൾക്കും നിദാനം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഭൗതികതയുടെ മേഖലയിൽ ഒന്നിനും സുസ്ഥിരതയില്ലാത്തതിനാലാണ് നന്ദീശ്വരനെയും ദക്ഷിണയെയും പോലുള്ള വ്യക്തിത്വങ്ങളും അവിടെ സന്നിഹിതരായിരുന്ന പല ബ്രാഹ്മണരും കോപത്തിന്റെ അന്തരീക്ഷത്തിൽ ബാധിതരായിരുന്നു. പ്രഭുപാദർ ഇവിടെ പറയുന്നത് ഇവിടെ ദശൻ അല്ലെ കാമം ക്രോധം ഇതൊക്കെ കൊണ്ടാണ് മഹാദേവനെ പോലുള്ള ഒരു ഉയർന്ന വൈഷ്ണവനെ അല്ലെ വൈഷ്ണവരിലെ ഏറ്റവും പ്രധാനിയാണെന്നാണ് ശ്രീമദ് ഭാഗവതം. വൈഷ്ണവാനാം യഥാശം, വൈഷ്ണവരിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് അല്ലെ. അങ്ങനെയുള്ള മഹാദേവനെയാണ് അദ്ദേഹം ശപിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഭഗവാൻ പറയുന്നത് ഭഗവാനോട് ശത്രുത കാട്ടിയാലും തെറ്റ് ചെയ്താലൊക്കെ ഭഗവാൻ അത് ക്ഷമിക്കും. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധങ്ങൾ ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല. ഇപ്പൊ പ്രഭുപാദർ ഇവിടെ പറയുന്നു, ആധ്യാത്മിക അവബോധത്തിൽ പ്രത്യക്ഷമായ പുരോഗതി ആഗ്രഹിക്കുന്ന എല്ലാവരും 3 കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന്. കാമവും ക്രോധവും രജോഗുണം. വാസ്തവത്തിൽ കാമവും ക്രോധവും ദശനെ പോലെ മഹാനായ ഒരു വ്യക്തിനെ പോലും തൃക്കനാക്കുമെന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അതേ ദശൻ ഭൗതിക പ്രവർത്തനങ്ങൾ ആദ്യ വിദഗ്ധനാണ് താനെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ശിവനെ പോലെ ഒരു ദിവ്യ വ്യക്തിത്വത്തോട് പ്രകടിപ്പിച്ച വെറുപ്പിൽ നിന്നും അവനിപ്പോൾ ആ 3 കാര്യങ്ങളുടെ ആക്രമണത്തിലാണ്. അതിനാൽ വൈഷ്ണവരോട് അപരാധം ചെയ്യാതിരിക്കാൻ ഒരുവൻ വളരെ ശ്രദ്ധിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നതായിരുന്നു അല്ലെ. വൈഷ്ണവ അപരാധം, ആത്തിമാത്യം അല്ലെ, ഭ്രാന്തൻ ആനയോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭ്രാന്തൻ ആനയ്ക്ക് ഭയാനകമായ എന്തും ചെയ്യാൻ കഴിയുന്നത് പോലെ ഒരു വൈഷ്ണവനെ ദ്രോഹിക്കുമ്പോൾ അവനും വെറുപ്പിക്കുന്ന എന്തും ചെയ്യാൻ കഴിയും. ഒരു മനോഹരമായ പൂന്തോട്ടത്തിൽ ഒരു മതയാന കയറി കഴിഞ്ഞാല് എല്ലാം നശിപ്പിക്കും അല്ലെ. അതുപോലെ തന്നെയാണ് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തിലത ബീജ് നശിക്കുന്നു, ആ ഭക്തി ഇല്ലാതായി തീരുകയും ചെയ്യുന്ന പ്രഭുപാദർ പറയുന്നു. അതുകൊണ്ട് വളരെ ആധ്യാത്മിക ഉന്നതി ആഗ്രഹിക്കുന്നവർ വളരെ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട്. ഓ ശിവനെ ഇങ്ങനെ ശപിക്കപ്പെട്ടപ്പോൾ ശിവന്റെ സഹചാരിയായിട്ടുള്ള നന്ദീശ്വരൻ തിരിച്ചും ശപിക്കുവാനായിട്ട് ഒരുങ്ങുകയുണ്ടായെന്ന് പറയും. ബ്രാഹ്മണരെയും ദശനെയും ശപിക്കുവാനായിട്ട് ആരംഭിക്കുകയുണ്ടായെന്ന് പറയും. പ്രഭാതരിയുടെ പറയുന്നു, അതവിടെ കൂടിയിട്ടുള്ള ചില ബ്രാഹ്മണരും മഹാദേവനെ അത്രയൊന്നും ആരാധനപൂർവ്വം ആരാധിക്കുന്നവരുടെ മഹാദേവന്റെ പദവിയെ കുറിച്ചുള്ള അവരുടെ അജ്ഞത മൂലമാണ് ഇത് ശിവൻ ശപിക്കപ്പെട്ടത്. നന്ദീശ്വരനെ വല്ലാതെ പക്ഷേ അവൻ അവിടെ സന്നിധരായിരുന്നു. മഹാദേവന്റെ മാതൃക പിന്തുടരുന്നില്ല. മഹാദേവന് വേണമെങ്കിൽ
ദശനെ ഇല്ലാതാക്കി തീർക്കാനായിട്ട് ഭസ്മമാക്കി തീർക്കാനായിട്ട് ഇവരെ സാധിക്കും വേണമെങ്കിൽ അല്ലെ. ദശൻ ശപിച്ചതുപോലെ തിരിച്ച് ശപിക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ ശിവൻ സഹിഷ്ണുതയോടെ നിശബ്ദം ഇരിക്കുകയാണ് ചെയ്തത്. ശിവന് വേണമെങ്കിൽ ദശനെ അപ്പോൾ തന്നെ നോക്കി അല്ലെ, തൃക്കണ്ണ് തുറന്ന് നോക്കി ഭസ്മമാക്കാനായിട്ട് സാധിക്കും. എന്നാല് ഒന്നും തന്നെ ചെയ്തില്ല, നിശബ്ദമായിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. നന്ദീശ്വരൻ അദ്ദേഹത്തിന്റെ അനുയായി സഹിഷ്ണുവായിരുന്നില്ല. തീർച്ചയായും ഒരു അനുയായിയെ സംബന്ധിച്ച് അവന്റെ യജമാനൻ നിന്ദിക്കപ്പെടുമ്പോൾ സഹി കെട്ടു പോകുന്നത് ശരി തന്നെയായിരിക്കാം. എങ്കിലും അതിന്റെ പേരിൽ അവർ ബ്രാഹ്മണനെ ശപിച്ചുകൂടാ. ആത്മശക്തിയില്ലാത്തവർ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ ശപിക്കുകയും പ്രതിശപിക്കുകയും ചെയ്തായിരുന്നു. അബഹുമാന സദസ്സിന്റെ സകലമാന കോലാഹലം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഭൗതികതയുടെ മേഖലയിൽ ഒന്നിനും സുസ്ഥിരയില്ലാതിനാലാണ് നന്ദീശ്വരനെയും ദക്ഷിണയും പോലുള്ള വ്യക്തിത്വങ്ങളും അവിടെ സന്നിധരായിരുന്ന പല ബ്രാഹ്മണരും കോപത്തിന്റെ അന്തരീക്ഷത്താൽ ബാധിതരായിരുന്നു. എന്നാൽ പറയുന്നു കലിയുഗത്തിൽ ആർക്കും ആരെയും ശപിക്കുവാനായിട്ട് സാധിക്കില്ലായിരുന്നു. അല്ലെ, എന്നാൽ ഇത്രയൊക്കെ അപരാധങ്ങൾ ചെയ്തു അല്ലെ, കുറെ നിന്ദിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞു. എന്നിട്ട് ശിവനൊന്നും അനങ്ങാതിരുന്നു. എന്നാൽ ശിവന്റെ സഹായികളായിട്ടുള്ളവർക്ക് അത് കോപം ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പല ലീലകളിലും നമുക്ക് കാണാം. ഹരിദാസ് ഠാക്കൂറിനെയൊക്കെ ദ്രോഹിക്കുമ്പോഴൊക്കെ മറ്റുള്ളവരൊക്കെ അതിനോട് പ്രതികാരം ചെയ്യാനായിട്ട് ഒരുമിട്ടിരുന്നു. എന്നാല് മഹാപ്രഭു അതിനെയൊക്കെ തടയുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പഠിപ്പിക്കുന്നത് അതാണ്. തൃണാതപി സുനീചേനാതരോരപി സവിഷ്ണുന മാനദേന കീർത്തനീയ സദാ ഹരി. ഒരു പുൽക്കൊടിയെ പോലെ ക്ഷമയോടെ, അതുപോലെ ഒരു മരത്തെ പോലെ സഹിഷ്ണുതയോടെ എല്ലാം സഹിക്കുവാനായിട്ട്, അതുപോലെ മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനങ്ങളും തിരിച്ച് ബഹുമാനങ്ങളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ഉള്ള ഒരവസ്ഥയിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ട് ശിവന് വേണമെങ്കിൽ ശപിക്കാം അല്ലെ, അദ്ദേഹത്തെ ഇല്ലാതാക്കി തീർക്കാം. ശിവനൊന്നും തന്നെ ചെയ്തില്ല. അതൊക്കെ കേട്ട് നിശബ്ദനായിട്ട് ഇരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. 21ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യായേതന്മാർത്തം ദിശ്യാ ഭഗവത്യ പ്രതിദ്രുഹി ദ്രുഹിത്യജ്ഞാ പൃഥക് ദൃഷ്ടിസ്തത്വതോ വിമുഖോ ഭവേത്. ശത്രുത മൂലം മഹാദേവനെ അവഗണിക്കുകയും ദശന് സുപ്രധാന വ്യക്തിത്വം കൽപ്പിക്കുകയും ചെയ്യുന്നവർ ബുദ്ധി കുറഞ്ഞവരും ദ്വൈത ദർശനം രണ്ടാഴ്ച കാഴ്ച ഉള്ളവരുമായിരിക്കും. അവർ അതീന്ദ്രിയ ജ്ഞാനം ഇല്ലാത്തവരായിരിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ദർശനെ പിന്തുണയ്ക്കുന്ന ഏതൊരുവനും ശരീരമാണ് അവനെന്ന് വിഡ്ഢിത്തത്തിൽ വിചാരിക്കുന്നത്. ദർശനെ അതീന്ദ്രിയ ജ്ഞാനം ഇല്ലാത്തതിനാൽ അവനെ പിന്താങ്ങുന്നവന്റെയും അതീന്ദ്രിയ ജ്ഞാനം നശിച്ചു പോകുമെന്നായിരുന്നു നന്ദീശ്വരന്റെ ആദ്യത്തെ ശാപം. നന്ദീശ്വരൻ പറഞ്ഞു, കേവലം ഭൗതികളായ ഇതര വ്യക്തികളെ പോലെ ശരീരമാണ് അവനെന്ന് ധരിക്കുകയും ശരീരവുമായി ബന്ധപ്പെടുത്തി എല്ലാ സൗകര്യവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരത്തോട് അമിതമായ ആസക്തിയുള്ള അവൻ ശരീരമായി ബന്ധപ്പെടുത്തി ഭാര്യ, സന്താനങ്ങൾ, ഭവനം, ആദിവ്യായ എല്ലാം നേടി. ഇവയെല്ലാം ആത്മാവിൽ നിന്നും വ്യത്യസ്തമാണ്. അതിനാൽ ദർശനെ തുണയ്ക്കുന്ന ഏതൊരുവനും ആത്മാവിനെ സംബന്ധിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം, തദ്വാര പരമദൈവത്വ കൃഷ്ണ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനവും നഷ്ടപ്പെടുമെന്നും നന്ദീശ്വരൻ ശപിച്ചു. നന്ദീശ്വരൻ എന്താ പറയുന്നത്? ദർശനെ പിന്തുടരുന്നവരൊക്കെ അവരുടെയൊക്കെ അതീന്ദ്രിയ ജ്ഞാനം ഇല്ലാതായി തീരുമെന്ന്. 22ാമത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ ഗൃഹേഷു കുടധർമ്മേഷു സക്തോ ഗ്രാമ്യ സുഗച്ഛയാ കർമ്മതന്ത്രം വിദനുദേ വേദവാദാ വിഭിന്നഭിഃ. ഭൗതിക സന്തോഷങ്ങളോടുള്ള ആകർഷണം തുറന്നുകൊണ്ട് വേദങ്ങളുടെ ഉപരിപ്ലവങ്ങളായ വിശദീകരണങ്ങളിൽ മുഴുകി താൻ ധാർമ്മികമായ കുടുംബജീവിതമാണ് നയിക്കുന്നതെന്ന നാട്യത്തിലും അങ്ങനെ തോന്നിപ്പിക്കും വിധവും ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഒരുവന്റെ എല്ലാ ബുദ്ധിയും അപഹരിക്കപ്പെടുകയും ഫലേച്ഛ കർമ്മങ്ങളാണ് എല്ലാം എന്ന നിലയിൽ അവൻ അവയാൽ നിരന്തരം ആകർഷിക്കപ്പെടുകയും ചെയ്യും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ. ശരീരത്തിന്റെ അസ്തിത്വവും
തന്റെ അസ്തിത്വവും ഒന്ന് തന്നെയാണെന്ന് കരുതുന്ന വ്യക്തികൾ വൈദിക സാഹിത്യങ്ങളിൽ വിവരിക്കുന്ന പലേച്ഛ കർമ്മങ്ങളിൽ ആകൃഷ്ടരാകുന്നു. ഉദാഹരണത്തിന് ചാതുർമാസ്യ വ്രതം ആചരിക്കുന്നവർക്ക് സ്വർഗത്തിൽ ശാശ്വത സന്തോഷം അനുഭവിക്കുവാൻ കഴിയുമെന്ന് വേദങ്ങളിൽ പറയുന്നു. വേദങ്ങളിലെ ഈ മാധുര്യമുള്ള ഭാഷ ശരീരമാണ് താനെന്ന് വിദ്യാധാരണയുള്ളവരാണ് അധികവും ആകർഷിക്കുന്നതെന്ന് ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നു. അവരെ സംബന്ധിച്ച് സ്വർഗത്തിലെ ഈ സന്തോഷം എന്ന് സർവ്വവും ആത്മീയ രാജ്യം അഥവാ ഭഗവത് രാജ്യം അതിലും ഉപരിയാണെന്ന് അവർക്കറിയില്ല. ഒരുവൻ അവിടെ പോകാൻ കഴിയുമെന്നും അവർക്കറിയില്ല. അവർ അതീന്ദ്രിയ ജ്ഞാനമില്ലാത്തവരാണ്. അത്തരം വ്യക്തികൾ അടുത്ത ജീവിതത്തിൽ ചന്ദ്രഗ്രഹത്തിലേക്കോ മറ്റ് സ്വർഗീയ ഗ്രഹങ്ങളിലേക്കോ ഉയർത്തപ്പെടുമെന്ന വിശ്വാസത്തിൽ ഗൃഹസ്ഥ ജീവിതത്തിന്റെ നിയമങ്ങളും ക്രമങ്ങളും വളരെ ശ്രദ്ധാപൂർവം പാലിക്കുന്നു. ഇത്തരം ആളുകൾ ശാശ്വതവും അനുഗ്രഹപൂർണവുമായ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനമില്ലാതെ ഭൗതിക സന്തോഷം എന്നർത്ഥം വരുന്ന ഗ്രാമ്യ സുഖത്താൽ ആകർഷിക്കപ്പെടുന്നു. ഭഗവാനെ ആരാധിക്കാതെ അല്ലെ, ഭഗവാനെല്ലാം സമർപ്പിക്കാതെ ഞങ്ങൾ വലിയ ഗൃഹസ്ഥരാണെന്ന് പറഞ്ഞു കഴിയുന്നവരെ കുറിച്ച് പറഞ്ഞു. ഭൗതിക സന്തോഷങ്ങളോടുള്ള ആകർഷണം തുറന്നുകൊണ്ട് വേദങ്ങളുടെ ഉപരിപ്ലവങ്ങളായ വിശദീകരണങ്ങൾ പോയി താൻ ധാർമ്മികമായ കുടുംബജീവിതമാണ് നയിക്കുന്നതെന്ന നാട്യത്തിലും അങ്ങനെ തോന്നിപ്പിക്കും വിധം ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഒരുവന്റെ എല്ലാ ബുദ്ധിയും അപഹരിക്കപ്പെടും. പലേച്ഛ കർമ്മങ്ങളാണ് എല്ലാം എന്ന നിലയിൽ അവൻ അവയാൽ നിരന്തരം ആകർഷിക്കപ്പെടുകയും ചെയ്യും. പലരെയും കാണാം അങ്ങനെ നമ്മള് ധാർമ്മികമായിട്ടുള്ള കുടുംബജീവിതമാണ് നയിക്കുന്നത് അല്ലെ, അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. എന്നാൽ അതില് ഭഗവാനെ എവിടെയും കാണാനായിട്ട് സാധിക്കും അല്ലെ. ഗൃഹസ്ഥ ആശ്രമ ആണ് പറയാ. ഗൃഹസ്ഥ എന്ന് പറയുന്നത് ഗൃഹസ്ഥ ആശ്രമം അല്ലെ, ആശ്രമം ഭഗവാനെ ആരാധിക്കുന്നത്, ഗൃഹസ്ഥരായിട്ടും ഭഗവത് ആരാധന നടത്തുന്നത് അല്ലെ. അവരെല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. നല്ല നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കും അല്ലെ. അതുപോലെ ഓരോ കാര്യങ്ങളും ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യും അല്ലെ. മറ്റുള്ളവരെന്താണ് അത് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ചെയ്യും അല്ലെ. അതിന്റെ കർമ്മഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിന് യാതൊരു കർമ്മഫലങ്ങളും ഇല്ല അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിച്ചു, യത്കരോഷി യജ്ഞാസി യജ്ഞോഷി പദാശ്രയ തപസ്യ കൗന്ദയാതീരുഷമ. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ദാനങ്ങൾ ചെയ്യുന്നുവോ, എന്ത് തപശ്ശരികൾ അനുഷ്ഠിക്കുന്നുവോ എല്ലാം എനിക്കായി സമർപ്പിച്ച് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു അല്ലെ. അങ്ങനെ ചെയ്യുന്നതാണ് യഥാർത്ഥ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത്. എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നു. അല്ലാത്തത് വെറും ഗൃഹസ്ഥ ജീവിതം അല്ലെ, ഗൃഹമേദിയാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, നേരത്തെ തന്നെ ഭാഗവതത്തിൽ ഗൃഹമേദിയും ഗൃഹസ്ഥരെയും കുറിച്ച് പറയുന്നു. അപ്പൊ അവര് ഭഗവാനെ മറന്ന് അല്ലെ, ഈ ശരീരം സംബന്ധിച്ച് ഇതാണ് എല്ലാം, ഈ ശരീരവുമായി ബന്ധപ്പെട്ടതാണ് എല്ലാം എന്നുള്ള രീതിയിൽ ജീവിക്കുന്നവരാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീല പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ കൃഷ്ണ. ഓക്കെ, ഞാനത് ദശൻ വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിവരിക്കാനായിട്ട് പോയിട്ടില്ല. ഓക്കെ, അപ്പോ അത് എന്താണ് പറയാ, അതങ്ങനെ നമ്മള് ശ്രീമദ് ഭാഗവതമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പഠിക്കേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഓരോ ലീലയിലൂടെയും മനസ്സിലാക്കി തരുന്നത് വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ എത്രമാത്രം നാശം സംഭവിക്കുന്നു. ഇനി ദശനെ നമ്മൾ പഠിക്കും. ദശന്റെ കഴുത്തിറക്കുന്നു അല്ലെ, ഇതൊക്കെ നടക്കാൻ പോകുന്നതിൽ യാഗം തന്നെ തടസ്സപ്പെടും. പിന്നീട് ഒരാട്ടിന്റെ തല ശിരസൊക്കെ വെച്ചിട്ട് യാഗം പൂർത്തീകരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതൊക്കെ നമ്മൾ ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ അത്രയും വലുതാണ് വൈഷ്ണവ അപരാധങ്ങൾ എന്ന് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ അപരാധം ചെയ്താൽ ഭഗവാൻ ക്ഷമിക്കും, എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധങ്ങൾ ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല, ക്ഷമിക്കില്ല എന്നാണ്. ഓക്കെ, വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധു ദേവശ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകൂടി വൈഷ്ണവ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഹരേ കൃഷ്ണ.